ഹായ് ഗായ്സ്, എല്ലാവരും എന്തോ പറയുക, സുഖമായിട്ടിരിക്കുകയല്ലേ? ഇന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ നേരത്ത് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കിച്ചണിൽ നിന്ന് കുറേ നേരം നിൽക്കാനൊന്നും കഷ്ടപ്പെടാനൊന്നും വയ്യ. അപ്പം കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് പെട്ടെന്ന് ഇങ്ങനെ കുക്ക് ചെയ്ത് പുറത്തിറങ്ങണം. ഇങ്ങനെ കുറേ നേരം നിൽക്കാൻ വയ്യ. അപ്പം ഞാൻ നോക്കിയപ്പോഴോ ഫ്രിഡ്ജിലൊരു പഴുത്ത ഏത്തപ്പഴം ഇരിക്കുന്ന കണ്ടു. അപ്പോൾ ഒറ്റയ്ക്ക് നീ എങ്ങനെ സുഖിക്കേണ്ടെന്ന് വിചാരിച്ച് ഞാൻ അവനെ എങ്ങെടുത്ത് കുനുകുനാ അരിഞ്ഞ് ഗീയിൽ റോസ്റ്റ് ചെയ്തെടുത്തു. എന്നിട്ട് കുറച്ച് കാഷ്നട്ടും കിസ്മിസും അതേപോലെ റോസ്റ്റ് ചെയ്തെടുത്തു ഗീയിൽ. എന്നിട്ടൊരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് മൈദയും 2-3 മുട്ടയും കുറച്ച് ഷുഗറും ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിൻ്റെ ഒന്നും അളവ് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല, എല്ലാം ഒരു കൈയളവാണ്. എന്നിട്ട് റോസ്റ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ബനാനയും കാഷ്നട്ടും ഒക്കെ ഇതിലേക്ക് മിക്സ് ചെയ്ത് ഗീ ഒഴിച്ച് ചൂടാക്കിയ ഫ്രൈ പാനിലോട്ട് ഒഴിക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം, ഭയങ്കര സിമ്പിളാണ്. ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ഭയങ്കരമായിട്ട് തോന്നും. ഇല്ല, ഇത് ഭയങ്കര സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നെപ്പോലുള്ള മടിച്ചുകൾക്ക് ഇത് ബെസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ശരി, ടാറ്റാ ബൈ ബൈ, സീ യു. നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം.